ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തോട്ടത്തിൽ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാലൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കാണുന്ന സമയത്ത് നമ്മുടെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത് അല്ലേ. അപ്പോൾ കുടിച്ചെറിയവർക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പാലൈസ് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ പാലൈസ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ സേമിയ എടുത്തിട്ടുണ്ട്. നമ്മൾ പായസമൊക്കെ വെക്കുന്ന സേമിയ ഉണ്ടല്ലോ, അത് ഞാനൊരു 100 ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് ക്വാണ്ടിറ്റി അത്രയും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിന് അളവൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റിയേ ചെയ്യുന്നുള്ളൂ. ഞാനൊരു 6-7 പാലൈസാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ 2 വിസിൽ വന്നിട്ടുണ്ട് നമ്മുടെ സേമിയ. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു സോസ് പാനിലേക്ക് ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്, അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 10 രൂപൻ്റെ പാക്കറ്റ് പാൽപ്പൊടി അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു തിക്ക് കിട്ടും. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. 1 ടേബിൾ സ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും, നമ്മൾ നല്ല ഐസ് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണം, കാരണം നമ്മൾ പാല് ഐസാക്കി എടുക്കുന്ന സമയത്ത് അത് നല്ലൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റായിട്ട് മധുരം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഐസാകുന്ന സമയത്ത് മധുരം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മൾ മധുരം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളപ്പിച്ചെടുത്താൽ മാത്രം മതി, ഒരുപാട് നമ്മൾ കുറുക്കിയെടുക്കുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരിക്കലൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായി തിളച്ച് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതാ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇളം ചൂടോടുകൂടി നമുക്ക് എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ള ഒരു മോൾഡ് എടുക്കാം. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ ഇതുപോലെ കോലൈസൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു മോൾഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ചെയ്യാം. എല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള സ്റ്റീൽ ഗ്ലാസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നെടുത്ത് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള മോൾഡിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഷേപ്പിലായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലിൻ്റെ അടിഭാഗത്തുള്ള ആ സേമിയ ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് ഞാൻ ഇട്ടു കൊടുക്കും. അപ്പോൾ നമ്മൾ ഐസ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ സേമിയ നിൽക്കുന്നതാണ്. നമ്മൾ പണ്ടൊക്കെ ഇതുപോലെ ഐസ് വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്തായിരിക്കും കൂടുതലായിട്ടും സേമിയ ഉണ്ടാവുക. അങ്ങനെ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാക്കിയുള്ള പാലും സേമിയയും കൂടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ എല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതങ്ങനെ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിൽ ഒരു 7-8 മണിക്കൂറോളം വെക്കണം. അപ്പോൾ ഞാനിവിടെ ഓവർ നൈറ്റ് ആണ് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മോൾഡ് ഇല്ലാത്തവർക്കായിട്ട് ഇതാണ്ട് അതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം. അതിൻ്റെ മോൾ ഭാഗം ഇതങ്ങനെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെള്ളമോ അങ്ങനെയൊന്നും ഒറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മരത്തിൻ്റെ സ്പൂണോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ സ്പൂണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലൊരു ഹോളാക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഇതുപോലൊരു സ്പൂണാണ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്, തിരിച്ചിട്ട് ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ഓവർ നൈറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പിറ്റേ ദിവസം, നമ്മൾ പിറ്റേ ദിവസമാണ് ഇനി ഇതെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പിന്നെ രാത്രിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ഐസ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി നമുക്കിത് പെട്ടെന്ന് എടുക്കാൻ കിട്ടില്ല.
കുറച്ച് ചൂടുവെള്ളത്തിൽ ഞാൻ ഒരു മിനിറ്റോളം ഒന്നോ രണ്ടോ മിനിറ്റോളം നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിൽ വെള്ളം ആക്കിയിട്ട് ഇതാ നമ്മൾ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല, നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വെച്ച് കൊടുത്താൽ മതിയാവും. എന്നതിന് ശേഷം നമുക്കിതത് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഇളക്കി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും കേട്ടോ. കടല നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിയിലൊക്കെ നമുക്കിതുപോലെ സേമിയായിട്ട് നമുക്ക് പണ്ടൊക്കെ നമ്മളിതുപോലെ ഐസ് പാലൈസായിട്ട് കഴിക്കുന്നുണ്ട്, കഴിച്ചവർക്ക് അറിയാൻ പറ്റും. അതേ ടേസ്റ്റാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. അടുത്തത് നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിൽ വെച്ചതും കൂടെ അതുപോലെ ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഗ്ലാസ്സിലുള്ള ഐസും ഇതാണ്ടാ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഇതുപോലെ കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടമാകും. നല്ല കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നമുക്ക് ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ തന്നെ ക്ലാസ്സിൽ ബാക്കി കുറച്ച് പാലുണ്ട് കേട്ടോ, അതൊന്ന് മെൽറ്റായതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.